മാതസ് ഡൈനിങ് ഡേയ്സിൻ്റെ ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മിക്കവാറും എല്ലാവരും ഇഷ്ടത്തോടെ കഴിക്കുന്ന ഒരു ഫിഷ് ഫ്രൈ ആണ് കേട്ടോ ട്രൈ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഐക്കൂറ അല്ലെങ്കിൽ നേമീൻ എന്ന് പറയുന്ന ഫിഷാണ്. ഫിഷ് നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഫിഷിൻ്റെ മേളിയിൽ തേക്കാൻ ഉള്ള കൂട്ട് തയ്യാറാക്കാം. അതിനായി ഒരു പ്ലേറ്റിലേക്ക് നല്ല എരിവുള്ള ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കണം. ഇതാണ് ഈ ഐറ്റത്തിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. നമ്മൾ എന്ത് ഫിഷ് ഫ്രൈ ചെയ്തെടുക്കുമ്പോഴും കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്താൽ കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടും. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കാം. ഉണ്ടെങ്കിൽ കുറച്ച് കാശ്മീരി ചില്ലി ചേർക്കാം. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ലെമൺ ജ്യൂസ് ചേർക്കണം. കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു ഹാഫ് ലെമൺ മതി. പുറത്തുനിന്നൊക്കെ വാങ്ങി കഴിക്കുമ്പോൾ കിട്ടുന്ന അതേ ടേസ്റ്റും ലുക്കും ഇതിന് തന്നെ കിട്ടുട്ടോ. അതിനാണ് നമ്മൾ കാശ്മീരി ചില്ലി ചേർത്തിട്ടുള്ളത്. മിക്സ് ചെയ്യുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ജസ്റ്റ് ഒന്ന് ഉറ്റിച്ച് കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളവും ചേർത്ത് മിക്സ് ചെയ്യാം. ശേഷം ഓരോ പീസ് ഫിഷിൻ്റെയും മേളിൽ തേച്ച് പിടിപ്പിക്കാം. ഇതിന് കുറച്ച് നേരം മാറ്റി വെക്കാം. അല്പം സമയം കഴിഞ്ഞ് ഇതെടുത്ത് വറക്കാൻ തുടങ്ങാം. വറക്കാൻ വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ നല്ലത്. നല്ല നാടൻ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ സിമ്പിളാണിത്. ഓരോന്നും എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ പൊട്ടാതെ ഇട്ട് കൊടുക്കണം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചാൽ മതി. ഒരു സൈഡ് കുക്കായ ശേഷം മാത്രം അരച്ചിടാം, ഇല്ലെങ്കിൽ പൊട്ടിപ്പോകും. ഐക്കുറ പൊട്ടാതെ ഇതുപോലെ എടുക്കാൻ കുറച്ച് റിസ്ക്കാണ്. ശ്രദ്ധിച്ചെടുത്താൽ കാണാനും അതുപോലെ കഴിക്കാനും ഭംഗിയുണ്ടാകും. ഈസി ആയിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന റെസിപ്പിയാണിത്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരെ ബൈ ഫ്രം മാധവ്സ് ഡൈനിങ് ഡേ.